നമ്മള് യൂറോപ്പിൽ വന്ന ഒരു ഫീല് നമുക്ക് അവിടെ നിൽക്കുമ്പോ കിട്ടണില്ല. അതാണ് ലെസ്സന്റെ ഏറ്റവും വലിയ പോരായ്മ. ഈ വീഡിയോ പേഴ്സണലി എന്റെ ഒപ്പീനിയൻ ആണ്. ഹായ് ഫ്രണ്ട്സ്, അഭിഷേക്കിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലാവട്ടെ, യൂട്യൂബിലാവട്ടെ, വാട്സപ്പിലാവട്ടെ, എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നെ, ബ്രോ സെപ്റ്റംബർ ഇന്ത്യക്ക് വരുവാണല്ലോ, ഞങ്ങൾക്ക് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലം സജസ്റ്റ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് പോന്ന ഒത്തിരി മെസ്സേജ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ എന്ന് വിചാരിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനൽ നോക്കിയറിയാം, ഞാൻ 12 യൂണിവേഴ്സിറ്റി പോയി വീഡിയോ ചെയ്ത ഒരാളാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ ഞാൻ പറയണത്, ഇപ്പം നാളെ ഈ സെപ്റ്റംബർ ഇന്ത്യക്കിന് എന്റെ ഒരു പെങ്ങളോ അല്ലെങ്കിൽ എന്റെ ഒരു അനിയനോ പഠിക്കാൻ വരുവാണെങ്കിൽ അവരോടാട്ടോ ഞാൻ സംസാരിക്കണം, മൊത്തത്തിലുള്ള എല്ലാവരോടും അല്ല. കാരണം നമ്മൾ ചില യൂണിവേഴ്സിറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ പറയുമ്പോൾ അവിടെയുള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ട് തോന്നരുത്. എന്റെ പെങ്ങളോ എന്റെ അനിയനോ വന്നാൽ അവരെങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുമോ അതുപോലെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടത്. ഇത് ഞാൻ പറയണത്, ഇപ്പൊ എന്നോട് പലരും യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്താൽ പറയും. ഇപ്പം എന്നെ സംബന്ധിച്ചോളം യു കെയിലെ എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും എഡ്യൂക്കേഷൻ ഏകദേശം, ഞാനിപ്പോൾ ഒരു 12 യൂണിവേഴ്സിറ്റി പോയിപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളും എല്ലായിടത്തും ഏകദേശം കാര്യങ്ങളെല്ലാം സെയിം ആണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യണതിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. മൊഡ്യൂള് ബേസ് ചെയ്തിട്ട് നമുക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതല്ലാതെ ഒരു ഇൻഫ്രാസ്ട്രക്ചറോ അല്ലെങ്കിൽ ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വലിയ ഡിഫറൻസ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നോടൊരു 6 യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു 6 സ്ഥലങ്ങൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം പറയുന്ന സ്ഥലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1 നോർവിച്ച് പറയും, 2 സ്കോട്ട്ലൻഡ് പറയും, 3 ഷെഫീൽഡ് പറയും, 4 നോട്ടിംഗ്ഹാം പറയും, 5 മാഞ്ചസ്റ്റർ പറയും, 6 ലിവർപൂൾ പറയും. ഇത് അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ ഗുണങ്ങൾ കൊണ്ടല്ലാട്ടോ ഞാൻ പറയണത്. ഞാൻ എവിടെ വീഡിയോ എടുക്കാൻ പോയാലും മാക്സിമം 2 ദിവസം അവിടെ സ്റ്റേ ചെയ്യണ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ എന്റെ വിഷ്വലി നമ്മൾ ന്യൂസ് പേപ്പറിൽ കണ്ടതോ അല്ലെങ്കിൽ ക്രൈം റേറ്റ് വെച്ചിട്ടല്ല ഞാനൊരു സ്ഥലം വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തിയാൽ ചിലപ്പോൾ നല്ലതായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഈ വീഡിയോ പേഴ്സണലി എന്റെ ഒപ്പീനിയൻ ആണ്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എന്റെ ഒപ്പീനിയൻ ആണ് കേട്ടോ. അത് ഈ യു കെയിലുള്ള വേറൊരാൾക്ക് ഇത് ദഹിക്കണമെന്ന് ഉണ്ടാവില്ല. ഓക്കെ, ഈ 6 സ്ഥലങ്ങൾ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ 6 സ്ഥലങ്ങളിൽ ഞാൻ നിന്നിപ്പം, ഞാൻ ഇവിടെ എല്ലാം 2-3 തവണയും പോയിട്ടുണ്ട്. ഇന്നേ വരെ എനിക്കൊരു മോശം അനുഭവം, എനിക്ക് ഈ 6 സ്ഥലങ്ങളെ പറ്റി മാറ്റി പറയേണ്ടതില്ല. ഓക്കെ, നിങ്ങൾ എവിടെ വേണമെങ്കിലും പഠിച്ചോ, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ വന്നാൽ പോലും ഞാൻ അറിയണില്ല, എന്നാലും ഞാൻ പറയണം. പക്ഷെ ഞാൻ എന്നോട് വരണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്ഥലം ഞാൻ പറയണത് എന്റെ മാത്രം ഒപ്പീനിയനാണ്. ഓക്കെ, ഞാൻ ഒന്ന് അതിൽ ഏറ്റവും ടോപ്പ് ലിസ്റ്റ് ആയിട്ട് ഞാൻ പറയും, ഈസ്റ്റാമിലോട്ട് വരണ്ടെന്ന് പറയും, പിന്നെ ലെസ്റ്ററിലോട്ട് എടുക്കണ്ടെന്ന് പറയും, പിന്നെ ബർമിങ്ഹാമിലോട്ട് എടുക്കണ്ടെന്ന് പറയും. ഓക്കെ, ഇപ്പൊ അവിടെ ഉള്ളവർക്ക് അത് അവർ അഡാപ്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും. ഇവിടെ അവിടെ ഉള്ളവർ നല്ല രീതിയിൽ ചെയ്യും. എനിക്കും എന്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട് ബർമിങ്ഹാമിലാണെങ്കിലും, ഈ പറയണ ലെസ്റ്ററിലാണെങ്കിലും, എന്താ പറയണ ഈസ്റ്റാമിലാണെങ്കിലും, ഞാൻ അവരെല്ലാം എന്റെ സ്ഥലത്തോട്ടായിട്ട് ഷെഫീൽഡിലോട്ടേക്കും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ പറയണം, എടാ ഞങ്ങൾ ഓക്കെ ആണ്, നിങ്ങളത് വെളിയിൽ നിന്ന് വരുമ്പോഴാണ് നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണെന്ന് പറഞ്ഞു. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇവിടെ എല്ലാം ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഇന്ത്യൻസ് അല്ലെങ്കിൽ റൊമാനിയൻസ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ വെളിയിൽ നിന്നുള്ള ആളുകൾ വന്നേക്കുന്ന ഏരിയകളാണിത്. ഓക്കെ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇപ്പോൾ ഈസ്റ്റാമിൽ ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ, ഒന്നും വേണ്ട, നിങ്ങൾ ഈസ്റ്റാം റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അവിടെ 1-3 മണിക്കൂർ നിങ്ങൾ ഒരു നിപ്പ് നിന്നിട്ട് ഒരു ക്രൈമല്ല, ഒരു അസാധാരണമായിട്ട് നിങ്ങൾ ഒന്നും കണ്ടില്ലെങ്കിലുണ്ടല്ലോ, നിങ്ങളെന്തോ ഭയങ്കര ഭാഗ്യമുള്ളവരാ. ഞാനൊരു 5 തവണ ഈസ്റ്റാമ് പോയിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഈസ്റ്റാമിലാണ്. ഇന്നേ വരെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ച് അവൻ എന്നെ ഫോൺ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അഭിജയ, നീ എടുത്ത നീ ഷെഫീൽഡിലോട്ട് ഫോൺ ഇല്ലാതെ പോകുന്നതാണ് അവൻ പറയണത്. ഒരു ഫോൺ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അവൻ കൈയിട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഓക്കെ, പിന്നെ ബർമിങ്ഹാമിൽ ഇത് 31 മെയ്യാണ്. ഞാൻ 16 ബർമിങ്ഹാമിൽ 3 ദിവസം ഉണ്ടായിരുന്നു. ഞാൻ പോയ ദിവസം അവിടുത്തെ ടെസ്കോയുടെ ഫ്രണ്ടിൽ ഒരു മർഡർ നടന്നിട്ടുണ്ട്, 16 വയസ്സിന്റെ കത്തിക്കുത്ത്. ഓക്കെ, പിന്നെ ലെസ്റ്ററിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പാർട്ടികൾ ലെസ്റ്ററിലുണ്ട്. അതാണ് ലെസ്റ്ററിന്റെ ഏറ്റവും വലിയ പോരായ്മ. അത് ഏത് പാർട്ടിന്ന് ഞാൻ പറയണില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കൊടിയും കാര്യങ്ങളൊക്കെയും കാണാം. ഓക്കെ, കേരളത്തിൽ നിന്ന് ഒരു കൂട്ടം ജനങ്ങൾ ഇങ്ങോട്ട് വന്നത് ഈ ഇതിന്നെല്ലാം മാറി ഒരു നല്ല ജീവിതത്തിന് വേണ്ടി. ഇവിടെ വരുമ്പം അവിടെയും ആ പാർട്ടിയുടെ ശല്യം. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അത് എനിക്ക് തന്നെ പണിയായി പോകും. അതുകൊണ്ടാണ് പേരെടുത്ത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, എന്റെ പെങ്ങളോ എന്റെ അനിയനോ വരുമ്പോൾ ഞാൻ കൊടുക്കുന്ന ഉപദേശമാട്ടോ ഇത്. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് ഞാൻ ഈ 6 സ്ഥലം സജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞത്,
ഭയങ്കര പീസ് ആൻഡ് കാം ആണ്. അവിടെ ഉള്ളവർക്ക് ചിലപ്പോ എന്നോടൊരു ദേഷ്യം വരും, ചിലപ്പോ ബ്രോ ഞങ്ങളോട് വന്നിട്ട് 3 മാസമായി എന്നിട്ട് ഞങ്ങൾക്ക് ജോലിയില്ല എന്നിട്ട് എന്തിനാണ് ബ്രോ ഈ സ്ഥലം സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ പീസ്ഫുൾ ലൈഫാണ്. ഓക്കെ, ഞാൻ ഷെഫീൽഡില് 2 വർഷമായി. ഈ റെഫ്യൂജീസ് ഈ മെഗ്ഡിയുടെ ഫ്രണ്ടില് ഒരു ബിശയെടുപ്പ് അല്ലെങ്കിൽ അവരെയും കൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നമല്ലാതെ ഇന്നേ വരെ ഞാൻ ഇവിടെ ഒരു തല്ലോ ഇടിയോ എന്റെ കണ്ണുമ്പി കണ്ടിട്ടില്ല. ഓക്കെ, അതുപോലെ നോർവിച്ച് എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ ഡയലോഗ് ഇന്നും എന്റെ മനസ്സിലുണ്ട്. അബീസെ നീ ഈ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് പോയിക്കോ, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാലും ഈ സൈക്കിൾ പൂട്ടണ്ട, ഈ സൈക്കിൾ അവിടെ തന്നെ ഇരിക്കും. അതുമല്ല, നോർവിച്ചിൽ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാം ഇവിടുത്തെ ആളുകളാണ്, പിന്നെ പോപ്പുലേഷൻ കുറവാണ്, പിന്നെ ഭയങ്കര പീസ്ഫുൾ ആണ്, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ വരണ്ടാന്നുള്ള സ്ഥലത്തോട്ട് ഞാൻ പ്രസ്റ്റണ്ണി ഒന്ന് ആഡിയാണ്. പ്രസ്റ്റണ്ണി ഞാൻ ആഡിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂറോപ്പിൽ വന്ന ഒരു ഫീല് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ കിട്ടണില്ല. ഓക്കെ, പ്രസ്റ്റണ്ണിലുള്ളവർക്ക് എന്നോടൊന്നും തോന്നരുതിട്ടോ ആ ഒരു ഫീല്. ഇവനിവിടെ വന്ന് 2 ദിവസം നിന്ന് നല്ല ഫുഡ് അടിച്ചിട്ട് പോയതല്ലേ എന്നിട്ട് എന്താ ഇവൻ ഇങ്ങനെ പറയണെന്ന് തോന്നരുതിട്ടോ, ആ ഒരു ഫീല് നമുക്ക് കിട്ടണില്ല. അത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇതിലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് എറണാകുളം കൊള്ളൂല എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഫീലും ചെയ്യും, എനിക്ക് നന്നായിട്ട് പൊളിയും. അതേപോലെ തന്നെയാണ് ഇപ്പം വർഷങ്ങളായിട്ട് യു കെയിലുള്ള സ്ഥലങ്ങളെ പറ്റി ഞാൻ പറയുമ്പോൾ കേൾക്കണവർക്കും. ഞാൻ പറഞ്ഞല്ലോ ഇത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഓക്കെ, പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇപ്പം ഈ സെപ്റ്റംബർ ഇന്ത്യയിലോട്ട് നമ്മൾ യു കെയിലോട്ട് തന്നെ വെർത്താണോ അല്ലയോ എന്ന്. എന്നെ സംബന്ധിച്ചോളം എന്നും യു കെയിലോട്ട് വന്ന ഒരു വെർത്താന്ന് തന്നെ പറയുന്ന ഒരാളാണ്. ഞാൻ ഒത്തിരി നെഗറ്റീവ് വീഡിയോസ് യു കെ സ്ഥലങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഒന്നിനെ പറ്റി പറഞ്ഞാലും യു കെയിലോട്ട് വന്നത് എന്നും വെർത്താണ്. ഓക്കെ, ഞാൻ കൺസൾട്ടൻസി ഒന്നും നടത്തണമെന്നില്ല കേട്ടോ, ഇതിന്റെ അടിയിൽ പോയ ഡിസ്ക്രിപ്ഷനിൽ പോയ ഒരു കൺസൾട്ടൻസിയുടെ പേരും കാണാൻ പറ്റില്ല. എന്നാലും ഞാൻ എന്റെ അഭിപ്രായത്തിൽ യു കെയിലോട്ട് തന്നെ വെർത്താണ്. കാര്യം ഈ യു കെയിൽ വന്നപ്പം എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.